48 മണിക്കൂറിനുള്ളിൽ 4 സങ്കീർണ ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി കട്ടപ്പന താലൂക്ക് ആശുപത്രി. ഇടുപ്പ് മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ, കാൽമുട്ട് മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെ 4 ശസ്ത്രക്രിയകളാണ് താലൂക്ക് ആശുപത്രിയിൽ നടന്നത്. ഹൈറേഞ്ചിലെ താലൂക്ക് ആശുപത്രികളിൽ ഇതാദ്യമായാണ് 2 ദിവസത്തിനുള്ളിൽ 4 മേജർ ശസ്ത്രക്രിയകൾ വിജയകരമായി നടത്തുന്നത്. വണ്ടിപ്പെരിയാർ സ്വദേശിനിയായ 50-കാരിയുടെ ഇടുപ്പല്ലാണ് 3 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെച്ചത്. ഇടുപ്പിലേക്കുള്ള രക്തചക്രമണ വ്യവസ്ഥ തകരാറിലായതിനെ തുടർന്നാണ് ഇവർക്ക് ഇടുപ്പല്ല് മാറ്റി കൃത്രിമ ഇടുപ്പല്ല് സ്ഥാപിക്കേണ്ടി വന്നത്. മുളകരമേട് സ്വദേശിയായ 65-കാരിയുടെ കാൽമുട്ട് മാറ്റിവെച്ച മറ്റൊരു ശസ്ത്രക്രിയയും പൂർത്തിയാക്കി. കാൽമുട്ടിന്റെ തേയ്മാനത്തെ തുടർന്നാണ് മാറ്റിവെക്കേണ്ടി വന്നത്. അസ്ഥിരോഗ വിദഗ്ധന്മാരായ ജിഷാന്ത് ബി ജെയിംസ്, ഡോക്ടർ ടോം ജോർജ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മുടെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ആദ്യമായിട്ട് ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജറി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. 51 വയസ്സുള്ള ഒരു ലേഡിക്ക് ഇടുപ്പ് ദ്രവിച്ചു പോയൊരു ലേഡിയാണ്. ആ ലേഡിയുടെ ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും അതുപോലെ തന്നെ 65 വയസ്സുള്ള മുട്ടിന് തേയ്മാനമുള്ള ഒരു ലേഡിയുടെ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. 2 ദിവസം കഴിഞ്ഞ് പേഷ്യൻസ് രണ്ടുപേരും സ്റ്റേബിളായിട്ടിരിക്കുന്നു. സാധാരണ നമ്മൾ പ്രൈവറ്റ് ആശുപത്രികളിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇടുപ്പ് മാറ്റിവെക്കലിന് 2 മുതൽ 2.5 ലക്ഷം രൂപ വരെയും ഈ മുട്ട് മാറ്റിവെക്കലിന് 1.5 മുതൽ 2 ലക്ഷം രൂപ വരെയും ചെലവ് വരുന്നതാണ്. ആദ്യമായിട്ടാണ് സന്ധി മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ ആശുപത്രിയിൽ നടത്തിയത്. സ്വകാര്യ ആശുപത്രിയിൽ 2.5 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ ചിലവ് വരുന്ന ശസ്ത്രക്രിയയാണ് ആരോഗ്യ ഇൻഷുറൻസ് വഴി സൗജന്യമായി നടത്തിയത്. ചൊവ്വാഴ്ചയാണ് 9-ഉം 10-ഉം വയസ്സുള്ള ആൺകുട്ടികൾക്ക് അഡിനോയിഡ് എക്ടമി, ടോൺസെൽ എക്ടമി ശസ്ത്രക്രിയകൾ പൂർത്തിയാക്കിയത്. മേരികുളം സ്വദേശിയായ 9 വയസ്സുകാരന്റെ തൊണ്ടയിൽ വളർന്ന മുഴകളും ലെബക്കട സ്വദേശിയായ 10 വയസ്സുകാരന്റെ മൂക്കിന് പിന്നിൽ വളർന്ന മാംസഭാഗവുമാണ് ENT വിദഗ്ധൻ ഡോക്ടർ എവിൻ എബ്രഹാമിന്റെയും അനസ്തേഷ്യ വിദഗ്ധ ഡോക്ടർ സ്നേഹ ജോർജിന്റെയും നേതൃത്വത്തിൽ നീക്കം ചെയ്തത്. കുട്ടികളുടെ തൊണ്ടയിലുണ്ടാകുന്ന മുഴ, ടോൺസിൽ, പിന്നെ മൂക്കിന്റെ പുറകിലുണ്ടാകുന്ന ദശ, അത് അഡിനോയിഡ്സ്. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെയും അഡിനോയിഡ് ടോൺസിലെക്ടമി സർജറി നമ്മളിവിടെ വിജയകരമായിട്ട് ചെയ്തിരിക്കുകയാണ്. സാധാരണ കുട്ടികളുടെ സർജറിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിന് അനസ്തീഷ്യ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായത് മിക്ക ഗവൺമെന്റ് ആശുപത്രിയിൽ അത് ചെയ്യാറില്ല. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർ സ്നേഹ അനസ്തീഷ്യയുടെ ഹെൽപ്പോടുകൂടി നമ്മൾ വളരെ വിജയകരമായിട്ട് ടോൺസിലിന്റെയും അഡിനോയിഡിന്റെയും സർജറി ചെയ്യാൻ നമുക്ക് സാധിച്ചു. ഇത്തരം ശസ്ത്രക്രിയകൾക്ക് അനസ്തീഷ്യ ആവശ്യമായതിനാൽ മെഡിക്കൽ കോളേജ് ഒഴികെയുള്ള സർക്കാർ ആശുപത്രികളിൽ ഇവ വിരളമായിട്ടാണ് നടത്താറുള്ളതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ KB ശ്രീകാന്ത് പറഞ്ഞു.